ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മനുഷ്യർ വെള്ളിമലയാണ്. സിൽവേഴ്സ് അഡ്വഞ്ചേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര മഴയായിപ്പോയി. മഴ എന്ന് തോന്നുന്ന സമയത്താണ് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ റോഡുകളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ് ഇത്. നമ്മൾ പുനലൂരിന് കുറച്ച് താഴേക്കുള്ളൊരു ഭാഗമാണ്. നമ്മളൊരു 3 റോഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു റോഡ് ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ അടുത്തൊരെണ്ണം, ഇതേ 3ാമത്തെ റോഡ്. അപ്പോൾ ഏകദേശം 2 മണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഭക്ഷണം ഒക്കെ ചോറ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കറിയൊന്നും വെച്ചില്ല. സാധാരണ നമ്മൾ ചെയ്യുന്നത് വന്ന് ചെറിയ മീനുകളെ ഏതെങ്കിലും പിടിച്ച് വറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു പോർട്ടബിൾ സ്റ്റൗവിൻ്റെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്ന് ആ സ്റ്റൗവിൽ ആദ്യമായിട്ട് പാചകം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത്യാവശ്യം മുട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ പൊരിച്ച് ചോറിനാൻ പോവാണ്. ആദ്യത്തെ പാചകം എന്തായാലും അതിൽ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളതിൻ്റെ സെറ്റപ്പിലേക്ക് പോവാം. ഓക്കെ. അപ്പോൾ നമ്മുടെ സ്റ്റൗ ഒക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ മുട്ട പൊരിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ ഇട്ടേക്കുന്ന ഈ പ്ലാസ്റ്റിക് ജാക്ക് ഇതെന്ന് പറയുന്നത്, കവർ എന്ന് പറയുന്നത് വളരെ ഉപയോഗപ്രദമായ ഒരു സംഭവമാണ്. ഞാൻ മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണുക. തൽക്കാലം ഇത് ഊരി വയ്ക്കുക. അപ്പോൾ മഴ മാറിയിട്ടുണ്ട്. ഇത് കിടന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇരിക്കാനൊക്കെ. അപ്പോൾ നമ്മൾ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇത്. അത്യാവശ്യം നമുക്ക് പോകുമ്പോൾ മണ്ണരയൊക്കെ എടുക്കാനൊക്കെ വേണ്ടി, ചെറിയ മീനുകളെ പിടിക്കാൻ മണ്ണരയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് നിരപ്പാക്കാം ഇതുകൊണ്ടിട്ട്. കാരണം സ്റ്റൗ വയ്ക്കാൻ വേണ്ടിയിട്ട് അല്പം നിരപ്പ് വേണം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റൗ. ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റൗ ആണ്, വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. മഴ പെയ്യോ? മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നെങ്കിൽ ഇത് വീണ്ടും എടുക്കേണ്ടി വരും. നമ്മുടെ ബ്യൂട്ടേൻ ഗ്യാസ് ഒന്ന് ലെവൽ ചെയ്ത് വയ്ക്കാൻ വേണ്ടി നമ്മുടെ ആ ഇതിനകത്തേക്ക് വയ്ക്കാം. ഓക്കെ. അപ്പോൾ നമ്മുടെ പാനുണ്ട്. പാൻ കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പെട്ടെന്ന് തന്നെ ചൂടാവും കേട്ടോ. ഇത് പെട്ടെന്ന് ചൂടാവും. വളരെ ഹൈ ഫ്ലെയിം വിട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് പെട്ടെന്ന് തന്നെ ആവും. അല്ലേ, നല്ല ഫോഴ്സ് ഉണ്ട്. മഴ കുഴപ്പമില്ല, പെട്ടെന്ന് തീർക്കാം. ഇപ്പോൾ 2 മുട്ട പൊരിക്കാം. നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണ കൊണ്ടുവന്നുണ്ട്. ഇവിടെ മില്ലിലാട്ടി കിട്ടുന്ന വെളിച്ചെണ്ണയാണ്. വിഷമില്ലാത്ത സാധനമാണ്. നമുക്കിപ്പോൾ ധൈര്യത്തിൽ എങ്ങനെ നമുക്ക് ഒരു വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണിപ്പോൾ. ഒരുപാട് വ്യാജന്മാർ ഇറങ്ങുന്നുണ്ട്. മഴത്തുള്ളി വന്ന് വീഴുന്നുണ്ട്, ഒരു പ്രശ്നമാണ്. മഴത്തുള്ളി വീണാൽ ഇതെല്ലാം കൂടെ എൻ്റെ മുഖത്തോട്ട് വീഴും. കോഴിമുട്ടയാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഉസയാണെന്നുണ്ടെങ്കിൽ അത് എടുക്കാൻ പാടായിരിക്കും. നോക്കാം, ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മൾ ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൊണ്ടുവരാറുണ്ട്.
അല്പം കുരുമുളക് പൊടി. അങ്ങനെ നമ്മുടെ സ്റ്റൗവിലെ ആദ്യത്തെ പാചകമാണ്. എന്തായാലും ബുൾസൈ അടിച്ചുകൊണ്ട് തന്നെ നമ്മൾ തുടങ്ങി. നല്ലപോലെ വെന്ത് വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. എബി പേപ്പർ പ്ലേറ്റ് എന്ത് ചെയ്താ? ആ ബാഗിൽ നിന്ന് പ്ലേറ്റ് എടുത്തുള്ളൂ, അതിൽ തന്നെ വെക്കാം. അപ്പം പിന്നെ ചോറങ്ങ് വെച്ചാൽ അതിലോട്ട് പെട്ടെന്നുണ്ടോ, കരിഞ്ഞു. അവൻ്റെ ബാഗിൽ ഇരിപ്പുണ്ട്, എബിയുടെ ബാഗിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബുൾസൈ റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ട് പേർ കൂടി ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. സോ അതെന്തായാലും നമ്മൾ എടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പ്ലേറ്റിലേക്ക് ഇത് മാറ്റുകയാണ്. ഇത് ചട്ടകമൊന്നും കൊണ്ടുവന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ തവിയും ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബുൾസൈ റെഡി. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും വരാം. സോ അപ്പോൾ എല്ലാവർക്കും വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.